ഹായ് ഗായ്സ്, വെൽക്കം ടു എവിയാൻ ഫാമിലി. ഇന്ന് ഞങ്ങളുടെ ഷിറ്റ്സു ലോക്കി ബേബീൻ്റെ ഹെയർ ഗ്രൂമിങ്ങിനായിട്ട് കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഹോപ്പ് യു എൻജോയ് ദ വീഡിയോ. അപ്പോൾ ഗായ്സ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഫ്ലഫി ആൻഡ് സ്നൂപ്പീസ് പെറ്റ് സ്പാ ആൻഡ് ബൊട്ടീക്കിലാണ് ഞങ്ങൾ ലോക്കീനെ ഗ്രൂം ചെയ്യാൻ കൊടുക്കുന്നത്. ലോക്കീനെ ഗ്രൂം ചെയ്യാൻ 2 hours എടുക്കും. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഹൈലൈറ്റ് മോളിൽ പോയിട്ട് കുറച്ച് നേരം കറങ്ങിയാലോ. അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചെറുതായിട്ട് ഫുഡും അടിച്ചു. അവിടെ നോക്കുമ്പോൾ ഒരു ഐസ്ക്രീം ഷോപ്പ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറേ നാളായില്ല ഐസ്ക്രീം കഴിച്ചിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലോക്കീൻ്റെ ഗ്രൂമിങ് സെൻറ്ററിൽ നിന്ന് വിളിച്ചത്. ഞങ്ങളെല്ലാവരും ലോക്കീനെ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കണം. അപ്പോൾ ഒരു സാധനം ഫോർഗെറ്റ് ചെയ്യാൻ പോലെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.